ഹലോ, എൻ്റെ വീട് അതിരപ്പള്ളിക്ക് അടുത്ത് ചായപ്പൻകുഴി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് മാനിൻ്റെയും പന്നീരും ഒക്കെ ഭയങ്കര ശല്യമാണ് കേട്ടോ. സാധാരണയായിട്ട് പകൽ സമയത്ത് നമുക്ക് ഇവരെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരുടെ ഒരു വീഡിയോ എടുത്തിടാമെന്ന്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്കിന്ന് അവരെ കാണാൻ പറ്റിയില്ല. പകരം രസകരമായ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടെ ഒരു അരണയ്ക്ക് ഒരു യമണ്ട നീച്ചനെ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ കാട് തന്നെയാണ് കേട്ടോ. മൊബൈലിൽ എത്രത്തോളം അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് ഇവിടെ കണ്ട ഒരു വലിയൊരു പാറയാണ്. കാടിൻ്റെ ഒരു ഇരുളിച്ചേന്ന് നമ്മൾ ചെന്ന് കയറുമ്പോൾ കാണുന്ന ഒരു പച്ചപ്പ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ നല്ല കാറ്റുമായിരുന്നു. ഈ പാറയ്ക്ക് താഴെ വെറ്റിലപ്പാറ റോഡാണ്. പിന്നെ ആ മലയായിട്ട് നമ്മൾ കാണുന്ന പീലാർമൂഴി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ജനവാസമുള്ള ഏരിയയാണ്. അതൊക്കെ കൃഷിയിടങ്ങളാണ്. ഇതൊരു പ്രത്യേകതര ഈച്ചയാണ് കേട്ടോ. ചിറക് വിരിച്ചാൽ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതാ കണ്ടോ എന്ത് ഭംഗിയാ നോക്കൂ. ഈ ഭാഗത്ത് അധികം ദന്തപാലയുടെ മരങ്ങളാണ് കേട്ടോ. ഇത് ദന്തപാലയുടെ കായാണ്. അടുത്ത വരവിന് എന്തായാലും മാനിനെ കാണാന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് തിരിച്ചു പോവാം. ടാറ്റാ.